എല്ലാവർക്കും നമസ്കാരം. സാധാരണ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് മരുന്നുകളും മറ്റൊക്കെയാണ്. ഇന്ന് പറയുന്നത് ഞാൻ കോഴി വളർത്താൻ തുടങ്ങിയിട്ട് ഈ ഒരു കാലത്തിൻ്റെ ഇടയിൽ കുറച്ച് വർഷങ്ങൾക്കിടയിലുണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ പറഞ്ഞാൽ സംഭവം കുറച്ച് കോമഡിയാണ്. പക്ഷെ ഞാനിത് പറഞ്ഞു വരുമ്പോഴേക്കും കോമഡി ആവോ ട്രാജഡി ആവോ എന്നറിയില്ല. എന്തായാലും സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. പിന്നെ ആദ്യമേ ഇത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവന് ഈ കോമഡി ഒക്കെ ഇങ്ങനെ ഓരോ ആക്ടേഴ്സിനൊക്കെ അവതരിപ്പിക്കും. ഈ ആക്ടേഴ്സിനെ അവതരിപ്പിക്കുന്ന സമയത്ത് ആദ്യം തന്നെ അവൻ പറയും അടുത്തത് മോഹൻലാൽ എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ട് നടക്കും. പിന്നെ അടുത്തത് മമ്മൂട്ടി വന്നിങ്ങനെ കൈകൊണ്ടാക്കും. പക്ഷേ ഈ എല്ലാ ക്യാരക്ടർ പറഞ്ഞാലും ഏത് നടനെ പറഞ്ഞാലും സംഭവം സൗണ്ട് അവൻ്റെ തന്നെയാണ് വരിക. അല്ലാണ്ട് സൗണ്ടിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. നമ്മൾ അവൻ്റെ ആക്ഷൻ കണ്ടിട്ടാണ് മനസ്സിലാക്കുന്നത് ഇത് സുരേഷ് ഗോപി ആയിരിക്കും ഉദ്ദേശിച്ചത്, ഇത് മമ്മൂട്ടി ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഈ സംഭവം പറയുമ്പം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആദ്യമേ പറഞ്ഞത് ഇത് സംഭവം ഒരു കോമഡിയാണ്. എത്രത്തോളം കോമഡി ആവും എന്നറിയില്ല, എന്നാലും പറഞ്ഞുതരാം. ഇത് നടക്കുന്നത് ഒരു 5-6 വർഷം മുന്നെയാണ്. 5-6 വർഷം മുന്നേ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം സജീവമായിട്ട് ഞാൻ ആ സമയത്തൊക്കെ ഉണ്ട്. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട് കേരളത്തിൽ. കോഴി വളർത്തൽ, മുട്ടയിടുന്ന കോഴി, മുട്ടയിടാത്ത കോഴി, അപ്പുറത്തെ വീട്ടിലെ കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൻ്റെ എന്താ പറയുക ഒരു മത്സരമാണ്. ആ സമയത്ത് ഒരു ഗ്രൂപ്പിൽ കാടയെ കുറിച്ചുള്ളൊരു ഗ്രൂപ്പാന്ന് തോന്നി. ഗ്രൂപ്പിൻ്റെ പേര് ഓർമ്മയില്ല. അങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ പിന്നെ കുറേ മെസ്സേജ് വരുമല്ലോ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് ഞാൻ ഈ കാടയുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഗവൺമെൻറ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചൊരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ചോദിക്കുമ്പോൾ നമ്മളിത് പഠിച്ചു വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഷോ കാണിക്കണമല്ലോ, സ്വാഭാവികമായിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ഏട്ടൻ വന്നിട്ട് ചോദിച്ചു, സുഹൃത്തുക്കളെ നമസ്കാരം, എൻ്റെ കാട മുട്ടയിടുന്നില്ല. ഞാൻ 60ഓളം കാടയെ വാങ്ങിച്ചെങ്കിലും ഈ കാടകളൊന്നും മുട്ടയിടുന്നില്ല. ഇതിന് എന്താണ് പരിഹാരം? അത് ഈ ഗ്രൂപ്പിലെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം മൂപ്പര് ഭയങ്കര അവതരണമാണ് കേട്ടോ. അവതരണം വെച്ചാൽ നല്ല കിടില അവതരണമാണ് സംഭവം. അപ്പം നമ്മളിങ്ങനെ കുറച്ച് പേര് ഇത് കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മരുന്ന് 1-2 മരുന്നിൻ്റെ പേര് എനിക്ക് അപ്പം അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു ഈ മരുന്നങ്ങ് പറഞ്ഞു കൊടുത്താൽ നമുക്കൊന്ന് കുറച്ച് ഷോ കാണിക്കാമല്ലോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ മരുന്ന് പറഞ്ഞു കൊടുത്തു. ഞാനും പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഞാൻ മാത്രമല്ലേ. നമ്മൾ ജഗദീഷ് പറയുന്ന പോലെ ഞാൻ മാത്രമല്ല അവരുണ്ടായിരുന്നു പറഞ്ഞ പോലെ ഞാൻ മാത്രമല്ല വേറെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മരുന്ന് പറഞ്ഞു കൊടുത്തു. മരുന്ന് പറഞ്ഞു കൊടുത്തത് ഗ്രോയ് പ്ലസും വിമ്രാളും മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി, കാട മുട്ടയിടും എന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞതിന് എത്രത്തോളം അടിസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഇപ്പോഴും ഇല്ല കാര്യം. പിന്നെ അതിട്ട് പറഞ്ഞതിനെ കൊണ്ട് മാത്രം കാട മുട്ടയിടുമെന്ന് ചോദിച്ചാൽ എനിക്കും എന്നേരം പിന്നെ ഇങ്ങനെ പഠിച്ചതാണ് ഇത്. പിന്നെ നമ്മളവിടെ പോയി പഠിച്ചപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു തന്നെയാണ് ഇങ്ങനെ കൊടുത്താൽ മുട്ടയിടുന്നൊക്കെ. അപ്പോൾ അതങ്ങനെ ഇവിടെ വന്ന് അടിച്ച് തട്ടി. അപ്പം മൂപ്പര് പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, അതായിരിക്കണം എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഭയങ്കര നന്ദി വർഷമൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു 5-6 ദിവസം കഴിഞ്ഞ് മൂപ്പര് ഒന്നുകൂടി വന്നിട്ട് പറഞ്ഞു, സഹോദരങ്ങളെ നിങ്ങളന്ന് പറഞ്ഞ മരുന്ന് ഞാൻ കൊടുത്തു, പക്ഷെ എൻ്റെ കാട മുട്ടയിടുന്നില്ല, എന്താണ് അതിനൊരു പരിഹാരം? നമ്മൾ പറഞ്ഞ ഏട്ടാ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലായിട്ടുള്ളൂ, കുറച്ചുകൂടി കൊടുക്ക്, അത് ഇടും, നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഓ അങ്ങനെയാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല ഞാൻ കൊടുക്കാം. വളരെ ഡീസൻ്റ് ആട്ടോ മനുഷ്യൻ, ഭയങ്കര ഡീസൻ്റാണ്. അങ്ങനെ മൂപ്പര് പോയി. പിന്നെ കുറേ നാളത്തേക്ക് എനിക്കൊന്നൊരു മാസത്തോളം ഇവരെ ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഒരു 5-6 ഫോട്ടോ വന്നു. ഫോട്ടോ എന്ന് പറയുന്നത് ഈ മരുന്നിൻ്റെ ഫോട്ടോ ആണ്. വിമ്രാളിൻ്റെ ഗ്രോയ് പ്ലസിൻ്റെ ഫോട്ടോസാണെന്ന് സംഭവം മനസ്സിലായി. ഇട്ട ആളിപ്പം അന്ന് ഇയാളിത് പറഞ്ഞുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പം വിമ്രാളിൻ്റെ ഗ്രോയ് പ്ലസിൻ്റെ ഒക്കെ ഫോട്ടോസാണ് വന്നത്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഇയാളെ മെസ്സേജ് വന്നപ്പോൾ ഇയാൾ പറഞ്ഞത് ആദ്യം പറഞ്ഞ പോലെ അല്ല കേട്ടോ, ഇപ്രാവശ്യം പറയുമ്പോൾ ചെറിയ ഡിഫറൻസ് ഉണ്ട് വോയിസിൽ. എടോ നിങ്ങളൊന്നും ഇതറിയില്ലെങ്കിൽ പറയാൻ പാടില്ല, വിവരമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കര റേസായി. അപ്പം ഞാൻ ഈ വോയിസ് ലൈവായിട്ട് കേൾക്കുന്നുണ്ട്. സംഭവം എനിക്ക് കത്തി, എന്നെയും കൂടി ചേർത്തിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആ കൂടി പെട്ട്. കാരണം ഇതിപ്പോൾ ഇയാളെ കാട മുട്ടയിടുന്നില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മരുന്ന് എനിക്ക് അറിയുകയും ചെയ്യില്ല. എങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യുക? അപ്പം ഇങ്ങനെ എന്താ ഇപ്പോൾ ഇതിനൊരു പരിഹാരം? ഞാൻ ഇങ്ങനെ
ആലോചിച്ച് ഞാൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. നമുക്ക് പോയിട്ട് തലവെച്ച് കൊടുത്താൽ ഞാൻ എന്തായാലും പെടും. കാരണം ഞാൻ ഗ്രൂപ്പിലെ വേറെ ആരും വരുന്നില്ല. ആ സമയത്ത് ഞാൻ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞ ഇയാൾ എൻ്റെ വെടിക്ക് കയറും. അപ്പം ഞാനിത് അറിയുന്നതുകൊണ്ട് എന്താക്കി, കുറച്ച് സൈലൻ്റായിട്ട് മിണ്ടാതിരുന്നു. അങ്ങനെ 1-2 ആൾ വന്നിട്ട് പറഞ്ഞു, എന്താണ് കേട്ടോ പ്രശ്നം? വെറും ഈ ഗ്രൂപ്പിൽ നിന്നാണ് കുറേ ആളുകൾ എനിക്ക് മരുന്ന് പറഞ്ഞത്. എൻ്റെ 3 ബോട്ടിൽ ഗ്രോയി പ്ലസ് കഴിഞ്ഞു, 3 ബോട്ടിൽ വിംബ്രാൾ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. നമ്മൾ പറഞ്ഞു, ഏട്ടാ സോറി, അത് നമുക്ക് അങ്ങനെ ഇതൊക്കെയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണെന്ന് അറിയില്ല, അതുകൊണ്ടായിരിക്കണം പറ്റിയതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് അയച്ചു. അങ്ങനെ പോയി. എന്നിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച, എന്നാലും എന്തായിരിക്കും അയാൾ കാട മുട്ടിയിടാതെ, എന്തായിരിക്കും പ്രശ്നം? അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളാരും ഒന്നും പറയണ്ട, ഈ കാട തന്ന ആളെ എന്നെ പറ്റിച്ചതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അത് ഏതോ ഒരാൾ പറഞ്ഞാൽ ഗ്രൂപ്പിൽ, നിങ്ങളെ പറ്റിച്ചായിരിക്കും മുട്ടിയിട്ട് കഴിഞ്ഞ കാടേക്ക് തന്നത്. അയാൾ പറഞ്ഞു, അതിനൊരു സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ മൂപ്പര് പിറ്റേ ദിവസം ഈ കാട തന്നാളെ വിളിച്ചിട്ട് അയാൾ ഫുൾ ചൂടായിട്ട് അപ്പോൾ അയാൾ പറഞ്ഞു, ഏട്ടാ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം, വന്നിട്ട് നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ കാടേനെ വാങ്ങിച്ച് 60ഓളം കാടേനെയാണ് ഇയാൾ വാങ്ങിച്ചത്. അപ്പോൾ ഇയാൾ വാങ്ങിച്ചതിൽ വെറും 10 കാടകൾ മാത്രമേ പടകളുള്ളൂ, ബാക്കിയെല്ലാം 50 കാടകളും പൂവന്മാരാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കാരണം നമ്മളതിന് അന്നേരം അത് ചോദിക്കാനുള്ളൊരു മൂഡിലല്ല ഉണ്ടായത്. ഇയാൾ ഇത് പിറ്റേ ദിവസം വന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം. അപ്പം നമ്മൾ ഈ പൂവൻ കാടേനെ മുട്ടയിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരുന്ന് കൊടുത്തത്. ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചല്ല ഏട്ടാ, നിങ്ങൾ ഈ പൂവനാണെന്ന് നമ്മളോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങൾ എക്സ്പേർട്ടാണ്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ്പേർട്ട് ആകുന്ന ഒരാൾ നിങ്ങൾ ചോദിക്കണം, എന്താണ് നിങ്ങളുടെ കാട പെണ്ണാണോ പൂവനാണോ എന്നൊക്കെ ചോദിക്കണം. നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അന്ന് മുതൽ പിന്നെ ആര് കോഴി മുട്ടയിടുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കാട്ടാ, കോഴി ഏതാണ് ബ്രീഡ്, എന്താണ് അതിൻ്റെ മെയിലാണോ ഡയറക്റ്റ് ചോദിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ ഇട്ടുതരും. അപ്പം മനസ്സിലാക്കുക, ഇത് സംഭവം ഇവിടെ തന്നെയാണ്. ചിലപ്പോൾ ഏജ് 3 മാസമായിട്ടുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ പഠിച്ചതുകൊണ്ട് പിന്നീടുള്ള കാലത്ത്, അതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഒരാൾ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കും, എന്നിട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. കാരണം ഒരിക്കൽ പറ്റി, അത് പിന്നെ പറ്റരുതല്ലോ. എന്നിട്ട് ഇതുകൊണ്ട് നിർത്തിയിട്ടൊന്നുമില്ല. രണ്ടാമത്തെ കഥ കൂടെ പറഞ്ഞുതരാം. രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയാണ്. പിന്നീട് ഒരാൾ പറഞ്ഞു, എൻ്റെ കോഴികൾ തമ്മിൽ ഭയങ്കര കൊത്തുകൂടാണ്, മുറിവ് ഏൽക്കാണ്, മറ്റതിനെ കൊത്തിയിട്ട് മുറിവ് എടുത്തിക്കുന്നത്, എന്താ ഇതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ഈ മുട്ടക്കോഴിയുടെ പരിപാടിയാണല്ലോ, നമ്മൾ ഈ കൊത്തുകൂടൽ, ഗ്രാമപ്രിയ കോഴിയുടെ എല്ലാം പരിപാടി. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് നിങ്ങൾ പുറത്ത് വിട്ടാൽ മതി, കൊക്ക് കട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഒരാൾ പറഞ്ഞു, വളരെ ആധികാരികമായിട്ട് പറഞ്ഞു, കോഴിയുടെ ചുണ്ട് കട്ട് ചെയ്താൽ മതി, കൊക്ക് കട്ട് ചെയ്താൽ മതി, അപ്പോൾ കൊത്തൽ ഒരുവിധം നിൽക്കും അല്ലേ, അപ്പോൾ അത് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ചെയ്യേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചെയ്തു. 2 ദിവസം കഴിഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഫോട്ടോ കണ്ടിട്ട് ഇയാൾ പറഞ്ഞു, നിങ്ങൾ കൊക്ക് കട്ട് ചെയ്താൽ മതി പറഞ്ഞിട്ട് ഞാൻ കൊക്ക് കട്ട് ചെയ്തു. എന്നിട്ട് ഈ കോഴി ആയ കോലം കണ്ടോ, അതായത് കോഴി ഫുൾ ചോരയിൽ കുളിച്ച് നിൽക്കുക. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ സാധനം ഇയാൾ കൊണ്ടുപോയിട്ട് കോഴീൻ്റെ കട്ട് ചെയ്തത് അസീലാണ്, അങ്കക്കോഴികളാണ്. ഈ അങ്കക്കോഴികളെ കൂട്ടിലിട്ടിട്ടാണ് ഇയാൾ ഈ കൊത്തുകൂടുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ കേൾക്കേണ്ട താമസം എന്ത് ചെയ്തു, ഇതിനുള്ള പരിഹാരവും പറഞ്ഞു കൊടുത്ത്, കൊക്ക് കട്ട് ചെയ്താൽ മതി. ആൾ കൊണ്ടുപോയിട്ട് കൊക്ക് കട്ട് ചെയ്തു. അവസാനം മറ്റേ ഫൈറ്റർ ബ്രീഡ് അസീൽ പേരപ്പിക്കിനെ പോലെയായി കാണാൻ വേണ്ടിയിട്ട്. ഇത് നാച്ചുറലി ഇവർ തമ്മിൽ കൊത്തുകൂടുക. അതിപ്പോൾ നമ്മളിനി എന്ത് കോംപ്രമൈസ് ആക്കിയിട്ട് ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ അസീലിനെ രണ്ടിനും വേറെ കൂട്ടിലിട്ടിട്ട് നീ ഇനി മുതൽ കൊത്തെടുത്ത് നീ നല്ല ചെക്കനാവണമെന്നെല്ലാം പറഞ്ഞാൽ അസീൽ കേൾക്കും. അസീലിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? അപ്പോൾ ഇത് കൊത്തി മുറിച്ച് ആ കൂടി സീനായി. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇയാളെ ഫോട്ടോ ഇട്ടിരുന്നത്. അപ്പോഴും സത്യം പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ ആകെ കൂടി ചമ്മി നാശമായി എന്ന് പറഞ്ഞില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഒരുപാട് അനുഭവങ്ങൾ. ഇപ്പം ഞാൻ ഈ കോഴി വളർത്തൽ തുടങ്ങിയ സമയത്തുണ്ടായ കുറേ സ്റ്റോറീസ് ഉണ്ട്. എൻ്റെ കുറേ മണ്ടത്തരങ്ങളും പിന്നെ കണ്ടുപിടുത്തങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് ഇവിടെ പറയാൻ കാരണം ജസ്റ്റ് നമ്മളിന്നലെ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പൗൾട്രി മീഡിയൻ്റെ. അപ്പോൾ പൗൾട്രി മീഡിയൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞ 1-2 കാര്യം അത്
അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്, അത് എല്ലാവർക്കും കേൾക്കാനൊരു രസമുണ്ടാവും. ഞാനന്നേരം ഭയങ്കര മടിയാണ് എനിക്കിത് സംഭവം പറയാൻ, കാരണം ഞാനിത് പറഞ്ഞ് ഫലിപ്പിച്ച് നിങ്ങളോട് എങ്ങനെയാണ് അവതരിപ്പിക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനെ 2 കഥകളുണ്ട്. ഇനി ഇതിൽ ഒരു കഥയും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ആ കഥ എന്താ വെച്ചാൽ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അതായത് ആ കഥ സംഭവം ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. സംഭവം കോമഡിയാണ്, പക്ഷേ ഈ കോമഡി എങ്ങനെയാണ് അവസാനിക്കാമെന്ന് എനിക്കറിയില്ല. എന്നാലും പറഞ്ഞുതരാം. ഇതേപോലെ തന്നെ ഒരു ഗ്രൂപ്പ്. അപ്പോൾ അവിടെ വിഷയം എന്താ വെച്ചാൽ കോഴിക്ക് നാച്ചുറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന വൈറ്റമിൻസ് എന്താണ്, അതാണ് ചർച്ച. അപ്പോൾ ഞാനും സന്തോഷേട്ടനൊക്കെ ഉണ്ട്. സന്തോഷേട്ടൻ എന്ന് പറഞ്ഞാൽ പഴയ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളുകൾക്ക് അറിയാം. വെങ്കടേശ നാച്ചുറലിലൊക്കെ വർക്ക് ചെയ്ത ഒരു ആളാണ് മൂപ്പര്. എനിക്ക് നല്ല ഗുരുനാഥനെ പോലെയൊക്കെയാണ്, നല്ല രീതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരാളാണ്. അപ്പോൾ സന്തോഷേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ സന്തോഷേട്ടനൊക്കെ അഭിപ്രായം പറയും, കേൾക്കും, എഴുതിയെടുക്കും, അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു കോഴിക്ക് വൈറ്റമിൻസായിട്ട് മഞ്ഞൾ വെള്ളം കലക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മഞ്ഞൾ വെള്ളം വൈറ്റമിൻസായിട്ട് കൊടുക്കാൻ പറ്റുമോയെന്ന് അന്നും എനിക്കറിയില്ല, ഇന്നും എനിക്കറിയില്ല. അത് ഞാൻ സത്യം പറയാം, ഇന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ചിട്ട് പഠിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. പിന്നെ എനിക്കിപ്പോഴും അറിയുന്നൊരു വിഷയം വെച്ചാൽ മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് നാച്ചുറൽ ആൻറ്റിബയോട്ടിക് ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും. അതായത് കുറേ രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ പറ്റും, അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. അതാണ് അന്നും ഇന്നും എനിക്ക് അറിയുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് പിന്നെ കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഏട്ടാ അത് മഞ്ഞൾ വെള്ളം വൈറ്റമിൻസായിട്ട് നമ്മൾ ഇതുവരെ ആരും കൊടുക്കാറില്ല, നമ്മൾ നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കായിട്ടാണ് കൊടുക്കുന്നത്. മറ്റാൾ വിടുന്നില്ല. അയാൾ പറഞ്ഞു ഒരിക്കലുമല്ല, ഒരു കാരണവശാലും ഇത് പറ്റില്ല, നിങ്ങൾക്ക് തെറ്റി, വൈറ്റമിൻസായിട്ടാണ് മഞ്ഞൾ വെള്ളം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. സംഭവം ശരിയായി പോയാൽ. അപ്പം ഞാൻ 1-2 തവണ ഞാൻ പറഞ്ഞു കേട്ടത് അങ്ങനെയല്ല, സന്തോഷമായിട്ട് നിങ്ങൾ കുറച്ചുകൂടി അറിയുന്ന ആളാണ്, മൂപ്പര് പറയുന്നത് ശരിയായിരിക്കില്ലേ. നീയാൾ പറഞ്ഞു ഒരിക്കലുമല്ല. അങ്ങനെ ഭയങ്കര ചെറിയ തർക്കമായി. പിന്നെ ഗ്രൂപ്പിലൊരു 3-4 ഫോട്ടോ വന്നു. 3-4 ഫോട്ടോ വന്നെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ശരിക്കും സർട്ടിഫിക്കറ്റ്സാണ്. അപ്പം ഞാനൊന്ന് മേടിച്ചു. ഞാൻ വെച്ചാൽ വെറ്റിനറി ഡോക്ടറായിട്ട് ആയിപ്പോയാൽ ഞാനിങ്ങനെ ഡൗൺലോഡാക്കി സാധനം. പേഴ്സണലായിട്ടാണ് അയച്ചത്, ഗ്രൂപ്പിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ഡൗൺലോഡാക്കിയപ്പോൾ ഇയാളുടെ പേര് എന്നിട്ട് കരാട്ടെ ഫസ്റ്റ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റ് എന്നുള്ള എഴുതിയിട്ടുള്ളൊരു ഫോട്ടോ. ഞാൻ വെച്ച് ഇതെന്താ അപ്പോൾ സംഭവം. അങ്ങനെ വേറെ ഫോട്ടോ അയച്ചു. ഇയാളിങ്ങനെ കരാട്ടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ ഞാൻ വെച്ച് ഇതും മഞ്ഞൾ വെള്ളം തമ്മിൽ എന്താ ബന്ധം. പിന്നെയാണ് വോയിസ് വരുന്നത്. വോയിസ് ഒന്ന് എന്താണെന്നറിയാം. നീ എന്നെക്കുറിച്ച് എന്താണ് വിചാരിച്ചത്? നീ എൻ്റെ സർട്ടിഫിക്കറ്റ് കണ്ട, രണ്ടാമത്തെ ഫോട്ടോ കണ്ട, ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്. നീ മഞ്ഞളുടെ കാര്യം എന്നോട് പറയുമ്പോൾ ശ്രദ്ധിക്കണം. നിന്നെയൊന്നും എനിക്ക് പേടിയില്ല എന്നുള്ള വിഷയം നീ മനസ്സിലാക്കണം. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫോട്ടോ നിനക്ക് അയച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു വെച്ചാൽ ഒരു മഞ്ഞളിൻ്റെ കൊടുക്കുന്ന കഥ പറഞ്ഞിട്ട് ഇയാൾ ഈ ബ്ലാക്ക് ബെൽറ്റിൻ്റെ ഫോട്ടോയും പിന്നെ കിക്ക് ചെയ്യുന്ന ഫോട്ടോയിൽ അയച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം. ഇപ്പോൾ ഇയാളെന്താക്കും അവിടെ നിന്ന് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കരാട്ടയും കളിച്ച് എന്നെ കണ്ണൂരൊന്ന് അടിക്കേണ്ട പരിപാടിയാണ്. സന്തോഷേട്ടൻ അയച്ചെന്ന് തോന്നുന്നു. മൂപ്പര് കുറേ അയച്ചു കൊടുത്ത് കുറേ ചിരിച്ച് നമ്മൾ വന്നിട്ട് ചിരിച്ച് മരിച്ചാൽ ഗ്രൂപ്പിൽ ഭയങ്കര ഗൗരവമായിരുന്നു കേട്ടോ. പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു ചിരിച്ച് എൻ്റെ ഉപ്പാട് ഇളകിയ ഒരു ദിവസമായിരുന്നു അന്ന്. എന്നിട്ട് ഇയാൾ ലെഫ്റ്റായിട്ട് പോയി ഗ്രൂപ്പിൽ നിന്ന്. പിന്നെ അന്ന് കുറേ കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു ഗ്രൂപ്പിൽ ഈ വിഷയം ഞാൻ സന്തോഷമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ കുറേ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളാ സമയത്ത് ഈ ഗ്രൂപ്പിൽ ഇതേപോലെ പറയുമ്പോൾ ഒരുപാട് കോമഡി ഉണ്ടാവും. ഇപ്പം പിന്നെ അങ്ങനെ കുറവാണ്. എന്നാലും പണ്ടുള്ള പോലെയല്ല. പണ്ട് ഭയങ്കര രസമാണ്. എനിക്ക് തന്നെ 100-110 ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അന്നേരം. ഇതന്നെ പണി. പക്ഷേ അന്നേരം വേറെ കാര്യമുണ്ട്. എല്ലാ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ എഴുതിയെടുക്കും. ഞാനിങ്ങനെ ഫയലാക്കിയിട്ട് വെക്കും. ഫയലാക്കിയിട്ട് പറഞ്ഞാൽ ഞാൻ ചിലത് എവർനോട്ട് പറഞ്ഞൊരു ആപ്പുണ്ട്, അതിലാണ് എഴുതുക. ചിലത് പിന്നെ പേപ്പറിൽ എഴുതിയെടുക്കും. പിന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടും. ഓൾറെഡി മൈൻഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പേപ്പർ വിടുക. അങ്ങനെയാണ് പഠിച്ച് വന്നത്. അപ്പോൾ ഇതാണ് ചെറിയൊരു സംഭവം. ഞാൻ പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രമേ, എൻ്റെ ചെറിയ കഥകൾ ഷെയർ ചെയ്തു. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയാം. പിന്നെ അതുപോലെ ഇനി മേലാൽ നീ കഥ പറയരുത് എന്നാണെങ്കിൽ അതും പറഞ്ഞു, കുഴപ്പമില്ല. ജസ്റ്റ് പറയണം തോന്നി
പിന്നെ ഒന്ന് രണ്ട് എൻ്റെ അനുഭവങ്ങൾ വേറെ, ഞാൻ ഈ കോഴി ഫാം തുടങ്ങിയതും അതുപോലെ പുറത്തുനിന്ന് കോഴി കൊണ്ടുവന്നതും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ട് ഞാൻ തകർന്ന് തരിപ്പണമായി, എന്താ പറയുക, പൊട്ടിപ്പാളീസായ കുറേ കഥകളുണ്ട്. നിങ്ങളെല്ലാവരും യൂട്യൂബിൽ സക്സസ് സ്റ്റോറിയല്ലേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ തകർന്ന് തരിപ്പണായ കുറച്ച് കഥകൾ കൂടി കേൾക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആ കഥ വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.